ഇത് കണ്ടോ, ഇത് നല്ല അടിപൊളി പൂക്കളല്ലേ, കാണാമോ? അതായത് കേടാവൂല, അഴുക്കാവൂല, വാഷ് ചെയ്യാം. ഇതിൻ്റെ മെറ്റീരിയൽ കേട്ടാൽ ഞെട്ടും. ഇതെന്തെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ കവറിലാണ് നമുക്ക് പാല് കിട്ടുന്നത്. ആക്ച്വലി ഇത് പശുവും പാലാണ്, വീട്ടുമുറ്റത്ത് എത്തിക്കുന്നതാണ്. പക്ഷേ ഈ കവറിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, ഈ കവറിനെ ഇതിനേക്ക് നമുക്ക് വേണ്ടെന്ന് ഒരു ഗ്രീൻ ടേപ്പ് വേണം, ഒരു സിസർ വേണം, ഈ ചെറിയ കമ്പി. എങ്ങനെ കട്ട് ചെയ്യുന്നെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. ഓഫീസിൽ പോകാനുള്ള തിരക്കിൻ്റെ ഇടയിലാണ് ഇന്നത്തെ ആർട്ട് ഞാൻ കാണിക്കുന്നത്. ഇതിൽ കണ്ടോ, ഇതിൻ്റെ ഈ കോർണർ ഭാഗത്ത് കാണാൻ പറ്റുമായിരിക്കും നമുക്ക്. കോർണർ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിങ്ങനെ എടുക്കുക. കണ്ടോ, ഇതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് ചെയ്യാനായിട്ട് ഇങ്ങനെ രണ്ടായിട്ട് മടക്കി ഒറ്റക്കട്ട്. കണ്ടോ, സംഭവം റെഡിയായില്ലേ? ഇനി എന്ത് ചെയ്യണം, ഇതിൻ്റെ സെൻട്രൽ പാർട്ടിൽ ഒരു കട്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരൊറ്റ കട്ട് ഈ സൈഡിൽ, ഇപ്പുറത്തും അതേപോലെ ഒരു കട്ട്. കണ്ടോ, 4 കട്ടായില്ലേ? ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇതിനൊരു നമ്മുടെ ഇതളുകൾക്കൊരു ഷേപ്പിന് വേണ്ടി ഇതിനെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് വെട്ടിക്കൊടുക്കാം. ഉണ്ടോ, ഈ രണ്ടും ചേർത്ത് വെച്ച് വെട്ടിയാൽ നമുക്ക് എളുപ്പമാണ്. കണ്ടോ, ഇത് വേഗം ഒരു പൂവ് റെഡിയായത് കണ്ടോ? ഇത്രയേ ഉള്ളൂ സംഭവം. ഇതാ പൂവ് റെഡി. ഇനി നമുക്ക് ഇങ്ങനെ ചേർന്നിരിക്കുന്ന ഭാഗം കട്ട് ചെയ്യാം. എന്നിട്ട് ഈ കമ്പിയിൽ നമുക്ക് ഇങ്ങനെ കോർത്ത്, പെട്ടെന്ന് കാണിക്കുന്നതുകൊണ്ടാണ്, ഈ തിരക്കിട്ട് കാണിക്കുന്നതുകൊണ്ടാണ്. സമയമായിപ്പോയി, ഓഫീസിൽ പോകാനുള്ള സമയമായിപ്പോയി, അതുകൊണ്ടാണ്. ഇനി ഇതിൻ്റെ സെൻട്രൽ പാർട്ടിൽ ഇങ്ങനെ ഒരു ഹോളിട്ടിട്ട്, ഇത് കണ്ടോ, പൂവായി കഴിഞ്ഞു. നടുക്ക് ഭാഗം കട്ട് ചെയ്ത് കളയാം. പൂവായി കഴിഞ്ഞേ. ഇനി നമുക്ക് എന്താണ്, ഈ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ഇതിൻ്റെ തണ്ട് ഭാഗം ചുറ്റി കൊടുത്താൽ ഇങ്ങനെ ചുറ്റിയെടുക്കാം. കണ്ടോ, ഇനി കൂടുതൽ പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ലല്ലോ. കണ്ടോ, ഇങ്ങനെ ചുറ്റിയെടുത്തിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെയാണ് ഞാൻ ഒരു പാൽ കവറിൽ നമുക്ക് 4 പൂക്കളുണ്ടാക്കാം. ഇഷ്ടമായോ? കണ്ടോ, ഇത് നമ്മുടെ ഫ്ലവർ വേസിൽ വീട്ടിൽ വയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ പഴയ കരിഞ്ഞ ചൊരിയിൽ വയ്ക്കാനും അടിപൊളിയായിരിക്കും. അപ്പോൾ നത്തിങ് ഈസ് വേസ്റ്റ് ഇൻ ദിസ് യൂണിവേഴ്സ്. ഓക്കെ.